Hi friends, welcome back. Poco X3 നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. കുറച്ച് ലേറ്റ് ആണ്. ഓൾറെഡി ഒരു ഡെലിവറി ഡേറ്റ് കാണിച്ചിട്ട് പിന്നീട് അത് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ച് അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇത്തിരി ലേറ്റ് ആയിട്ടൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിൽ തന്നെ ഓർഡർ ചെയ്താണ്. സെക്കൻഡ് സെയിൽ ഓർഡർ ചെയ്തും കിട്ടാറായിട്ടുണ്ട്. 2 ആയിപ്പോൾ. എന്തെങ്കിലും ആവട്ടെ. ഇത് നമ്മുടെ കയ്യിൽ 6GB 128GB വേരിയന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ ഒരു അൺബോക്സിംഗ് ആൻഡ് ഇനീഷ്യൽ ഇംപ്രഷൻ ആണ്. ഈ ഒരു ഫോൺ ഓൾറെഡി നല്ല അഭിപ്രായമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നല്ല വെയിറ്റ് ഉള്ള ഒരു ഫോൺ ആണെങ്കിൽ കൂടി ഒരു നല്ല ഇംപ്രഷൻ നേടുന്നുണ്ട്. എന്താണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് 1 by 1 ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക്. ഇതാണ് നമ്മുടെ പോക്കോ X3യുടെ ബോക്സ്. യൂഷ്വലി നമ്മൾ കാണുന്ന തരത്തിലുള്ള ഒരു ബോക്സ് തന്നെയാണ്. റിയർ സൈഡിൽ സ്നാപ്ഡ്രാഗൺ 732 6000 mAh ബാറ്ററി, ക്യാമറ ഫീച്ചേഴ്സ്, ഡിസ്പ്ലേ സൈസ്, 6GB RAM 128GB സ്റ്റോറേജ്. നമ്മുടെ ഈ ഒരു വേരിയന്റ് 6GB RAM 128GB ആണ്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊക്കെ താഴെ എഴുതിയിട്ടുണ്ട്. സോ അതൊക്കെയാണ് പ്രധാനമായിട്ടും റിയർ സൈഡിലുള്ള കാര്യങ്ങൾ. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പോക്കോ എന്ന് എഴുതിക്കൊണ്ടുള്ള ഒരു ചെറിയ കേസൊക്കെ അടങ്ങുന്ന ബോക്സാണ് നമുക്കതിൻ്റെ ടോപ്പ് സൈഡിൽ കാണാൻ സാധിക്കുന്നത്. അത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ആദ്യം നമുക്ക് ഫോണിലേക്ക് നോക്കാം. ഫോൺ ഓൾറെഡി നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഹെവി വെയിറ്റ് ഉള്ള ഒരു ഫോണാണെന്നാണ്. അതായത് 225 തൊട്ട് 228 ഗ്രാം വരെയാണ് ഇതിന്റെ വെയിറ്റ് പറയുന്നത്. അപ്പോൾ ഒരു നല്ല വെയിറ്റ് ഉള്ള ഫോണാണെന്നാണ് കേട്ടിരിക്കുന്നത്. ശരിയാണ് കേട്ടോ, കയ്യിൽ പിടിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. സാർ വാല്യൂം കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു സ്റ്റിക്കർ പുറകിലുണ്ട്. പോക്കോ എന്ന് വലിയ രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഒരു ക്വാഡ് ക്യാമറ സെറ്റപ്പ് ഒക്കെ റിയർ സൈഡിൽ കാണാം. പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ മോശമായിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ഒന്നും അല്ല. നമ്മൾ ഈ ഒരു റേഞ്ചിൽ കണ്ടിട്ടുള്ള മറ്റ് പല ഫോണുകളുടെയും പോലെ തന്നെ പ്ലാസ്റ്റിക് ഫോണുകളുടെയും പോലെ തന്നെ ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ട്. മോശമൊന്നും പറയാനില്ല. ഫോണിലേക്ക് വരാം. അതിനു മുമ്പ് ഇതിനകത്ത് നമുക്ക് 33 വാട്ട് ഫാസ്റ്റ് ചാർജറും ടൈപ്പ് സി കേബിളും ഒക്കെ ഉണ്ടെന്നറിയാം. ഇതാണ് ടൈപ്പ് സി കേബിൾ, നിങ്ങൾക്ക് ഇവിടെ കാണാം. അതേപോലെ 33 വാട്ട് ഫാസ്റ്റ് ചാർജറും ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇതിന്റെ ബോക്സിനകത്ത് കേസും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൻ്റെ ഒപ്പം ഡോക്യുമെന്റേഷനും സിമ്മേജർ ടൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കേസ് ഒരു നല്ല ട്രാൻസ്പെറന്റ് കേസാണ്. നമുക്കിത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഫ്രണ്ടിലൊക്കെ ഇത്തിരി എഡ്ജൊക്കെ കയറി നിൽക്കുന്നുണ്ട്. സോ ഇത്തിരി സ്ട്രോങ് ആയ നല്ല പ്രൊട്ടക്റ്റീവായ ഒരു കേസ് തന്നെയാണ്. റിയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്യാമറ ബമ്പിലേക്ക് ജസ്റ്റ് എത്തി നിൽക്കുന്നേ ഉള്ളൂ, കവർ ചെയ്ത് നിൽക്കുന്നില്ല. എങ്കിലും ആ ഒരു ലെവലിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. അത് എഡ്ജ് കയറി നിൽക്കുന്നില്ല. മേശപ്പുറത്ത് വെച്ചാൽ ഗ്ലാസ് താഴെ മുട്ടാനുള്ള സാധ്യതയുണ്ട്. കറക്റ്റ് ലെവലിലാണ് നിൽക്കുന്നത്. സോ അപ്പോൾ ഇതാണ് ഇതിന്റെ റിയർ ഡിസൈനും കാര്യങ്ങളും ഒക്കെ. ഒരു കുഴപ്പമില്ല, നല്ല അട്രാക്റ്റീവായ സ്റ്റൈലൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു പോക്കോ ലോഗോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളാണ് പറയേണ്ടത്. ഇനി നമുക്ക് ഇതിന്റെ ഓവർവ്യൂ ഒന്ന് നോക്കാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ 3.5mm ഹെഡ്ഫോൺ ജാക്ക്, ടൈപ്പ് സി പോർട്ട്, മെയിൻ മൈക്രോഫോൺ, അതേപോലെ സ്പീക്കർ ഗില്ല്, ഇത്രയും കാര്യങ്ങളാണ് താഴത്തെ സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുക. റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫിംഗർ പ്രിന്റ് സെൻസർ ഇൻക്ലൂഡ് ചെയ്യുന്ന പവർ ബട്ടൺ, രണ്ടും കൂടി ഇന്റഗ്രേറ്റഡ് ആണ്. അപ്പോൾ പവർ ബട്ടണും ഫിംഗർ പ്രിന്റ് സെൻസറും, മുകളിൽ വോളിയം റോക്കേഴ്സും കാണാം. ഇനി മുകളിലെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സ്പീക്കർ, സ്റ്റീരിയോ സംവിധാനമുള്ള ഫോണാണ്, അതുകൊണ്ട് തന്നെ ഒരു സ്പീക്കർ, നോയ്സ് ക്യാൻസലിംഗ് മൈക്രോഫോൺ, IR ബ്ലാസ്റ്റർ, ഇത്രയും സംവിധാനങ്ങളാണ് മുകളിൽ കാണാൻ സാധിക്കുക. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് സിം ട്രേ ആണ് കാണുക. ഇതിനകത്ത് ട്രിപ്പിൾ കാർഡ് സ്ലോട്ട് അല്ല, ഹൈബ്രിഡ് ആണ്. 2 സിം അല്ലെങ്കിൽ ഒരു സിമ്മും മെമ്മറി കാർഡും, ആ രീതിയിൽ മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ ഫ്രണ്ട് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ LCD ഡിസ്പ്ലേ ആണ്. 120 Hz റീഫ്രഷ് റേറ്റ് ഉള്ള LCD ഡിസ്പ്ലേ ആണ്. സെൻട്രൽ അലൈൻഡ് ആയ പഞ്ച് ഹോൾ ക്യാമറയാണ് സെൽഫിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇനി ഒരു ഫോൺ ഞാൻ ബൂട്ട് ചെയ്ത് സെറ്റപ്പ് ചെയ്തെടുക്കുകയാണ്. അതിനിടയ്ക്ക് അതിന്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഞാൻ ഇവിടെ ഒന്ന് പറയാം. പോക്കോ X3 സ്നാപ്ഡ്രാഗൺ 732G എന്ന് പറയുന്ന പ്രോസറുമായിട്ടാണ് വരുന്നത്. LPDDR4X റാമും UFS 2.1 സ്റ്റോറേജും ഉണ്ട്. 6.67 ഇഞ്ച് വരുന്ന ഫുൾ HD പ്ലസ് LCD ഡിസ്പ്ലേ ആണുള്ളത്. 64 മെഗാപിക്സലിന്റെ മെയിൻ ക്യാമറ സോണി IMX682 ആണ്. 13 മെഗാപിക്സലിന്റെ വൈഡ് ആംഗിൾ ക്യാമറ, 2 മെഗാപിക്സലിന്റെ മാക്രോ സെൻസർ, 2 മെഗാപിക്സലിന്റെ ഡെപ്ത് സെൻസർ, അങ്ങനെ ഒരു ക്വാഡ് ക്യാമറ സെറ്റപ്പ് ആണ് റിയർ സൈഡിൽ. സെൽഫി ക്യാമറ 20 മെഗാപിക്സലാണ്. ബാറ്ററി 6000 mAh ആണ്. 33 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ചാർജർ ബോക്സിനകത്ത് തന്നെ കിട്ടുന്നുണ്ട്. വെയിറ്റ് 225 ഗ്രാം ആണ്. തിക്നെസ് 10.03 mm ആണ്. MIUI 12 ഔട്ട് ഓഫ് ബോക്സ് വരുന്നുണ്ട്. വില നോക്കിയാൽ 6GB RAM 64GB സ്റ്റോറേജിന് 16,999, അതായത് 17,000 രൂപ വരുന്നുണ്ട്. 6GB RAM 128GB സ്റ്റോറേജിന് 18,500 ആണ്. 8GB RAM 128GB സ്റ്റോറേജിന് 20,000 രൂപയുമാണ് വില വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻസ്. ഇപ്പോൾ നമ്മൾ ഫോൺ സെറ്റപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഫിംഗർ പ്രിന്റ് സെൻസറിന്റെ ഒരു പെർഫോമൻസ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഫിംഗർ പ്രിന്റ് സെൻസറും ഫേസ് അൺലോക്കും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസ് ആണ്. ഫിംഗർ പ്രിന്റ് സെൻസറിന്റെ പെർഫോമൻസിൽ കാര്യമായ ഒരു ഇഷ്യൂ തോന്നുന്നില്ല. നൈസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫേസ് അൺലോക്കിന്റെ കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് ടാപ്പ് ചെയ്യുന്ന വഴിക്ക് തന്നെ ഫേസ് അൺലോക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഫേസ് അൺലോക്കും ഫിംഗർ പ്രിന്റ് സെൻസറും ഒക്കെ വളരെ സഫീഷ്യന്റ് ആയ രീതിയിൽ നൈസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. യാതൊരു ഇഷ്യൂസും ഇല്ല. ഇനി ഇതിന്റെ സെറ്റിംഗ്സിൽ എബൌട്ട് സെക്ഷൻ കൂടി നമുക്കൊന്ന് പോയി നോക്കാം. എബൌട്ട് സെക്ഷനിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം MIUI 12 ഔട്ട് ഓഫ് ബോക്സ് വരുന്ന ഒരു ഫോണാണിത്. ഡിവൈസ് ഇൻഫോ, പിന്നെ എന്തൊക്കെയാണ് ഇതിന്റെ സ്റ്റോറേജ് 20.1GB. ഇപ്പോൾ 20GB ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. MIUI 12 നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേറ്റസ്റ്റ് വെർഷൻ ആണ്. അപ്പോൾ ഇതിനകത്ത് ഇനി വേറെ അപ്ഡേറ്റ് ഒന്നും പെൻഡിങ് ഇല്ല.
സ്റ്റോറേജിന്റെ സെക്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ആനിമേഷൻ കാണാം. സ്റ്റോറേജ് ഏതൊക്കെ തരത്തിലാണ് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് ഇത്തിരി വ്യത്യസ്തമായ രീതിയിലാണ് ഇത്തവണ Xiaomi MIUI 12 കാണിക്കുന്നത്. അപ്പോൾ അതെന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. ഓൾ സ്പെക്ക് എടുത്താൽ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. 6GB റാമിന്റെ ഓപ്ഷൻ കാണുന്നുണ്ട്. അതേപോലെ തന്നെ സെക്യൂരിറ്റി പാച്ച് ലെവലും കാര്യങ്ങളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 9 തന്നെയാണ്, 9ാം മാസം തന്നെയാണ്. സോ ഇഷ്യൂസ് ഇല്ല. കേണൽ വെർഷൻ ഇന്റേണൽ സ്റ്റോറേജ് നോക്കിയാൽ 128GB 107GB കിട്ടുന്നുണ്ട്. സോ ഓവറോൾ ഒരു നല്ല സെറ്റപ്പ് തന്നെയാണ്. സാർ വാല്യൂ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ *#07# അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാർ വാല്യൂ കാണാം. നിങ്ങൾക്ക് ഇവിടെ കാണാം സാർ വാല്യൂ ഒരു ഗുഡ് സാർ വാല്യൂ ആണ്. അതായത് ഹെഡ് സാർ വാല്യൂ 0.747 ആണ്, ബോഡി സാർ വാല്യൂ 0.615 ആണ്. സോ ലിമിറ്റിനകത്ത് തന്നെയാണ്. ഇനി നമുക്കിതിന്റെ ആപ്പ് ഡ്രോ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷനുകൾ കാണുന്നുണ്ട്. ബ്ലൂടൂത്ത് ഇഷ്ടം പോലെയുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള സംവിധാനവും പോക്കോ ചെയ്തിട്ടുണ്ടാവുമെന്നാണ്. നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാം അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സോ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റുന്ന തരത്തിലാണ് ഇതിന്റെ ഈ ബ്ലൂടൂത്ത് എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ വലിയ ഇഷ്യൂ ഇല്ല. കുറച്ചൊന്ന് മെനക്കെട്ടാൽ ഈസി ആയിട്ട് ഇതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ സാധിക്കും എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൂടൂത്ത് ഒരുപാടുണ്ട്, വേണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. ഇനി നമുക്ക് ഇതിന്റെ DRM ഇൻഫോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. DRM ആപ്ലിക്കേഷൻ ഞാൻ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇവിടെ കാണാം. DRM ഇൻഫോ നോക്കിക്കഴിഞ്ഞാൽ വൈഡ് ബൈൻ L1 സർട്ടിഫൈഡ് ആണ്. നിങ്ങൾക്ക് താഴെ കാണാം L1 സർട്ടിഫൈഡ് ആണ്. സോ നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പോലുള്ള പ്രൈം സർവീസുകളിൽ നിന്ന് HD കണ്ടന്റുകൾ സ്ട്രീം ചെയ്ത് കാണാൻ സാധിക്കും. ലെവൽ 3 ആണ് ക്യാമറ ടു API. ഗൂഗിൾ ക്യാമറ പോലുള്ള ആപ്ലിക്കേഷനുകൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. മെനുവിന്റെ ഒക്കെ ഒരു കൺട്രോൾ സെന്റർ ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ ഇത് ഓൾഡ് സ്റ്റൈലിലാണ്. ഇതിന്റെ സെറ്റിംഗ്സിനകത്ത് ഡിസ്പ്ലേ സെക്ഷനിൽ നമുക്ക് പുതിയ തരത്തിലുള്ള കൺട്രോൾ സെന്റർ വേണമെങ്കിൽ എനേബിൾ ചെയ്യാം. സ്ക്രീൻ റെക്കോർഡിംഗിന്റെ സെക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. സിസ്റ്റം സൗണ്ട്, മൈക്ക്. സാധാരണ ഇപ്പോൾ റിയൽമി, സാംസങ് ഫോണുകളിലൊക്കെ നമുക്ക് സിസ്റ്റം സൗണ്ടും മൈക്കിന്റെ സൗണ്ടും ഒരുമിച്ച് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനം വന്നിട്ടുണ്ട്. പക്ഷെ MIUI 12 വരുമ്പോഴും പോക്കോയിൽ നമുക്ക് സിസ്റ്റം സൗണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ മൈക്കിന്റെ സൗണ്ട്, ആ രീതിയിലേ പറ്റുള്ളൂ. രണ്ടും ഒരുമിച്ച് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവർ ഇവിടെയും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊരു കാര്യം ഒന്ന് ഓർത്ത് വെക്കാം. അവർ സംവിധാനം ഇപ്പോഴും വന്നിട്ടില്ല, ചിലപ്പോൾ വരുമായിരിക്കും. ക്യാമറ ഇന്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും സ്മൂത്ത് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇഷ്യൂസ് ഒന്നുമില്ല. വീഡിയോ, ഫോട്ടോ, പോർട്രേറ്റ്, മോർ എടുത്തു കഴിഞ്ഞാൽ ഒരു പിടി കുറെ അധികം സംഭവങ്ങളുണ്ട് കേട്ടോ. 64 മെഗാപിക്സൽ, അതേപോലെ ക്ലോൺ ഫീച്ചർ. ക്ലോൺ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, സ്ലോ മോഷൻ. നമുക്ക് നോക്കാം, അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് വേറെ വീഡിയോയിൽ പറയാം. ഇനി നമുക്കിതിന്റെ സൂമിംഗ് പോലുള്ള സംഗതികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൈകൊണ്ട് ഇങ്ങനെ സൂം ചെയ്താൽ 5, 7, 9, 10x വരെ നമുക്ക് ഇതിനകത്ത് സൂം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സോ സൂമിംഗ് ഒക്കെ ഡിജിറ്റൽ സൂമാണ്, 10x വരെ കിട്ടുന്നുണ്ട്. വൈഡ് ആംഗിൾ പോലുള്ള സംവിധാനങ്ങളും ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഫോട്ടോ സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കിനി വീഡിയോ സെക്ഷൻ കൂടി ഒന്ന് പരിശോധിക്കാം. ഏതൊക്കെ റെസൊല്യൂഷൻ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ 4K 30 frames/second വരെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമുക്കറിയാം മാക്സിമം. നിങ്ങൾക്ക് ഇവിടെ കാണാം HD, ഫുൾ HD, HD എന്ന് വെച്ചാൽ 720, അതേപോലെ ഫുൾ HD 30 frames/second, ഫുൾ HD നമുക്ക് 60 frames/second പറ്റും. 4K ആണെങ്കിൽ 30 frames/second. മൂവി ഫ്രെയിം പോലുള്ള ഫീച്ചേഴ്സ് ഉണ്ട്, അതായത് 21:9 ആസ്പെക്ട് റേഷ്യോ. മാക്രോ വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ട്രാക്കിംഗ് നമുക്ക് സാധിക്കും. അതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ വരും ദിവസങ്ങളിൽ ക്യാമറ റിവ്യൂവിൽ എന്തായാലും തീർച്ചയായിട്ടും ഉൾപ്പെടുത്താം. ഇനി സ്ലോ മോഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ 960, 240, 120 ഈ 3 ഫ്രെയിമിലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. HD-യിലാണെന്ന് മാത്രം. ഫുൾ HD-യിലാണെങ്കിൽ 120 frames/second മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ഓർത്ത് വെക്കുക. ഫുൾ HD-യിൽ 120, ബാക്കി 240, 960 എല്ലാം നമുക്ക് HD-യിലായിരിക്കും ഷൂട്ട് ചെയ്യാൻ സാധിക്കുക. സെൽഫി ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്നതാണ് ഇതിന്റെ ഒരു ഇന്റർഫേസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഫോട്ടോ എടുത്ത് നോക്കാം. ജസ്റ്റ് ഒരു ക്ലിക്കിൽ ഒരു ഫോട്ടോ കിട്ടുന്നുണ്ട്. ഫാസ്റ്റ് ആയിട്ട് തന്നെ റെസ്പോൺസ് ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫോട്ടോ നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോൾ ഓവറോൾ ഒരു നല്ല ക്വാളിറ്റിയാണ് കാണുന്നത്. യാതൊരു ഇഷ്യൂ നമുക്ക് തോന്നുന്നില്ല. മിക്കവാറും ഈ ഒരു റൂമിനകത്ത് കൺട്രോൾഡ് ആയ ഒരു ലൈറ്റിംഗ് സിറ്റുവേഷൻ ആണ്. ഇവിടെ എപ്പോഴും ഏത് ക്യാമറ വെച്ചാലും നമുക്കൊരു നല്ല ക്വാളിറ്റി കിട്ടാറുണ്ട്. ഫോട്ടോസിലേക്ക് വന്നാൽ നമ്മളിപ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത ആ ഒരു ഫോട്ടോ ആണ് കാണുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉണ്ട്, യാതൊരു ഇഷ്യൂ നമുക്ക് അതിനകത്ത് തോന്നുന്നില്ല. ഒരു ഇമേജ് ഞാൻ ഡയറക്റ്റ് സൺലൈറ്റ് പുറത്ത് ഔട്ട്ഡോറിൽ എടുത്തിരിക്കുന്നതാണ്. മെയിൻ ക്യാമറയുടെ പെർഫോമൻസ് ആണ്. ഒരു നല്ല ക്ലാരിറ്റി, നല്ല ലൈറ്റ് ഉണ്ട്. ഡയറക്റ്റ് സൺലൈറ്റ് ആണ്. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത അത്രയും നല്ല ലൈറ്റിംഗ് ഉണ്ട്. ആ ലൈറ്റിൽ നമുക്ക് കിടിലൻ ക്വാളിറ്റിയാണ്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും ബ്ലോണ്ട് ആയി പോകുന്നില്ല. പോർട്രേറ്റ് എടുക്കുമ്പോഴും നല്ലൊരു ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. സെൽഫി ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്വാളിറ്റി നമുക്ക് കാണാം. പോർട്രേറ്റ് മോഡൊക്കെ എടുക്കുമ്പോഴും നല്ല എഡ്ജ് ഡിറ്റക്ഷനും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ നമ്മുടെ ഫേസും നല്ല ക്ലാരിറ്റിയിലുണ്ട്. ബ്ലോൺ ഔട്ടായി പോകുന്നില്ല. ഹാർഷ് ലൈറ്റ് വീഴുന്ന ഏരിയകളാണെങ്കിലും ഫേസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. നോർമൽ ഇമേജ് ആയാലും അതേപോലെ പോർട്രേറ്റ് ആയാലും ഒക്കെ നല്ല ക്വാളിറ്റിയാണ്. ഫസ്റ്റ് ഇംപ്രഷൻ എന്തായാലും ഒരു നല്ല അഭിപ്രായമാണ് എനിക്ക് ഇതിനോട് തോന്നുന്നത്. പക്ഷെ നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത് ഇത് അൺബോക്സിങ് ആൻഡ് ഇനീഷ്യൽ ഇംപ്രഷൻ ആണ്. ഞാൻ യൂസ് ചെയ്തിട്ട് പറയുന്ന റിവ്യൂ അല്ല. റിവ്യൂ ഞാൻ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ, മാക്സിമം ഞാൻ 2 ദിവസം യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ഫുൾ എക്സ്പീരിയൻസ് ഞാൻ അടുത്ത ദിവസം തന്നെ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. സോ ഫൈനലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Poco X3 ഒരു ഡീസൻ്റ് ആയ ഡിവൈസ് ആണ്. ഇത്തിരി വലുതാണ്, തീർച്ചയായിട്ടും ഇത്തിരി വലുപ്പം കൂടിയ ഡിവൈസ് ആണ്. ഇത്തിരി ബൾക്കിയാണ്, ഇത്തിരി ഹെവി ആണ്.
ബട്ട് എങ്കിലും നമ്മൾ നോർമലി ഈ ഒരു ഇത്തിരി ബൾക്കിയായ ഫോണുകളൊക്കെ യൂസ് ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് അത്ര വലിയൊരു ഹെവി വെയിറ്റ് ആയിട്ടൊന്നും ഫീൽ ചെയ്യാൻ വഴിയില്ല. ബട്ട് ലൈറ്റ് വെയിറ്റ് ഫോണുകൾ ഉപയോഗിച്ച് വന്നിട്ടുള്ളവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇത്തിരി ഹെവി വെയിറ്റ് ഉള്ള ഒരു ഫോണായിരിക്കും. പ്രത്യേകിച്ചും ഇപ്പോൾ Realme 7 Pro ഒക്കെ ലൈറ്റ് വെയിറ്റ് ആയ ഒരു സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാൽ ഇത് നല്ല വെയിറ്റ് ഉള്ള ഫോണായിരിക്കും. ബട്ട് യൂഷ്വലി വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ ക്യാമറ പോലുള്ള സംഗതികളൊക്കെ നമ്മൾ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോട്ടോ നമ്മൾ ഒരു 3-4 സാമ്പിളൊക്കെ കണ്ടത് നല്ല ലൈറ്റ് ഉള്ള സിറ്റുവേഷൻ ആണ് കേട്ടോ. സാധാരണ പോലെ ഇവിടെ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ഒക്കെ ഉള്ളപ്പോൾ കിഡിലൻ ക്വാളിറ്റിയാണ്. എല്ലാ ഫോണുകളും അങ്ങനെ തന്നെയാണ് തരാറ്. ഇന്ന് ഭാഗ്യവശാൽ നല്ല ലൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കിട്ടിയ ക്യാമറ നല്ല ക്വാളിറ്റിയിലാണ് കാണുന്നത്. ബട്ട് നമ്മൾ കുറച്ചും കൂടി അഗ്രസീവായിട്ട് നാളെ ഒന്നും കൂടി നന്നായിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ക്യാമറ റിവ്യൂ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ക്യാമറയുടെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ വീഡിയോ കൃത്യമായിട്ടൊന്ന് കണ്ടു നോക്കാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും റിവ്യൂസും എല്ലാം ഞാൻ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. പിന്നെ ഇതൊരു അൺബോക്സിംഗ് ആണ്. പലരും ഈ അൺബോക്സിംഗ് റിവ്യൂ ആണെന്ന് കരുതിയിട്ട് അടിപൊളി എന്നും പറഞ്ഞ് പ്രതാപ് അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കാൻ ശ്രമിക്കരുത്. ഇത് അൺബോക്സിംഗ് ആണ്. എൻ്റെ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഒരു 2 ദിവസമെങ്കിലും ഞാനത് നന്നായിട്ടൊന്ന് യൂസ് ചെയ്യട്ടെ. ഞാൻ ബാക്കിയെല്ലാം മാറ്റി ഇത് തന്നെയാണ് പ്രൈമറി ഫോൺ ആക്കിയിരിക്കുന്നത്. 2 ദിവസം ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ഐഡിയ കിട്ടുന്നത് എങ്ങനെയുണ്ടെന്നുള്ളത്. തീർച്ചയായിട്ടും അടുത്ത ദിവസത്തെ ഒരു വീഡിയോയിൽ എൻ്റെ ഒരു ഫുൾ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അതിനുശേഷം മാത്രം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് ഒരു പർച്ചേസ് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ അത്രയുമാണ് Poco X3 ഒരു അൺബോക്സിംഗ് ആൻഡ് ഇനീഷ്യൽ ഇംപ്രഷൻ. കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾക്ക് വരും ദിവസത്തെ വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമുട്ടാം. ബൈ.